ഒരു വോക്കൽ പാത്തോളജി എന്ന് പറയുമ്പോൾ ഒരു വോയിസിന് പ്രശ്നമുണ്ടെന്ന് ഡോക്ടേഴ്സ് ഡയഗ്നോസ് ചെയ്യുമ്പോൾ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ പ്രൊഫഷണൽസ് പറയുന്ന കാര്യമാണ് വോയിസ് റെസ്റ്റ്. ഈ വോയിസ് റെസ്റ്റ് എങ്ങനെയാണ് എടുക്കേണ്ടത് എന്ന് അറിഞ്ഞിരിക്കണം. ബിക്കോസ് വോയിസ് റെസ്റ്റ് എടുക്കുമ്പോൾ നമുക്ക് കംപ്ലീറ്റ്ലി മ്യൂട്ടായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല. വോയിസ് റെസ്റ്റ് എടുക്കുമ്പോൾ ഈ വോയിസ് എങ്ങനെ പ്രൊജക്റ്റ് ചെയ്യണം ഫോർ ദ റെസ്റ്റ് ഓഫ് ദ ഡേ, ഫോർ ദ റെസ്റ്റ് ഓഫ് ദ ലൈഫ് എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. വോയിസ് റെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളൊരു പാറ്റേൺ ആണ് ഫോളോ ചെയ്യേണ്ടത്. ദ ഫസ്റ്റ് 1 hour നിങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞ് ഓഫ് യുവർ ഡേ നോ വോയിസ് അറ്റ് ഓൾ. അത് കഴിഞ്ഞിട്ടുള്ള 1 hour സ്റ്റാർട്ട് സ്പീക്കിംഗ്, പക്ഷെ നിങ്ങളുടെ ആക്ച്വൽ ലെവലിനേക്കാളും 1 level ലോവർ, ആക്ച്വൽ ലൗഡ്നെസ്സിനേക്കാളും 1 scale ലൗഡ്നെസ് ലോവർ ആയിട്ടാണ് സംസാരിക്കേണ്ടത്.